Hello friends, welcome to Home Leads. I am Rashmi. Today I am making Thakkali roast or tomato fried recipe. It is very easy to make a side dish. Appam chapati kittilam taste. Everyone try it. Now we will go to recipe. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉള്ളി അരിഞ്ഞെടുക്കണം. ഞാൻ ഇവിടെ 3 മീഡിയം സൈസ് സവാള അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്, സ്ലൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ സ്റ്റെപ്പ് ഓപ്ഷണൽ ആണ്. ചെയ്തു കഴിഞ്ഞാൽ ഉള്ളി പെട്ടെന്ന് ബ്രൗൺ ആയി കിട്ടും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തിന്. അതിൽ വെള്ളത്തിന്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നല്ല ബ്രൗൺ ആയി കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത് ആദ്യമേ ചെയ്തു വെക്കുന്നത്. ഇത് ചെയ്തു വെച്ച ശേഷം ഞാൻ ബാക്കി വെജിറ്റബിൾസ്, അതായത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഞാൻ അരിഞ്ഞെടുക്കാനായിട്ട് പോകും. അപ്പോഴത്തേക്ക് ഇതൊന്ന് സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം നമുക്ക് ഒരു 2 നുള്ള് ജീരകം, ചെറിയ ജീരകം, അത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു 1/2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് ഇതേപോലെ സോഫ്റ്റായ ഉള്ളി, നേരത്തെ ഞാൻ ഉപ്പിട്ട് വെച്ചിരുന്ന ഉള്ളിയാണ്, അതിട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഈ ഉപ്പിട്ട് വയ്ക്കുന്നത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയം എടുക്കും ഒന്ന് ബ്രൗൺ ആയി കിട്ടാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ളി ഡയറക്റ്റ് ഇതിലിട്ടിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം, ഉള്ളി നല്ല ബ്രൗൺ ആയി കിട്ടുന്നത് വരെ. അപ്പോൾ ഞാനിതിപ്പോൾ ഒന്ന് ഇളക്കിയ ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് എങ്കിലും എടുക്കും ഉള്ളി ഒന്ന് ബ്രൗൺ ആയി കിട്ടാൻ. അപ്പോൾ ഉള്ളി നല്ല ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു 10 മിനിറ്റ്സ് എടുത്തു ഉള്ളി നല്ല ബ്രൗൺ ആയി കിട്ടാൻ വേണ്ടി. ഈ ഒരു ലെവലിന് ബ്രൗൺ ആക്കി എടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. അപ്പോൾ ബ്രൗൺ ആകാതെ നമ്മൾ ഡയറക്റ്റ് തക്കാളിയൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്ര രുചി ഉണ്ടാവത്തില്ല തക്കാളി കറിക്ക്. അപ്പോൾ ഇതേപോലെ ഒരു ബ്രൗൺ കളറ് ഉള്ളി ആയി കിട്ടണം. ഉള്ളി ബ്രൗൺ ആയ ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നോർമൽ മുളക് പൊടിയും ചേർക്കാം. പക്ഷേ ആ മുളക് പൊടിയുടെ എരിവ് അനുസരിച്ച് ചേർക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. എരിവ് അല്പം കുറവുള്ള മുളക് പൊടിയാണെങ്കിൽ ഇതേപോലെ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഇതേപോലെ ചേർത്തിട്ട് നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല തക്കാളി ഫ്രൈക്ക്, മുളക് പൊടി മാത്രം മതി. അപ്പോൾ 2 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഫൈനായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടിക്കല്ല, ഫൈനായിട്ട്. പിന്നെ ഞാൻ മുളക് എടുത്തിട്ടുണ്ട്, പച്ചമുളകും എടുത്തിട്ടുണ്ട്, തൊണ്ടൻ മുളകും എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും 2 തൊണ്ടൻ മുളകുമാണ് എടുത്തിരിക്കുന്നത്. അത് നിങ്ങളുടെ എരിവ് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൊണ്ടൻ മുളക് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ആ തക്കാളി കറിക്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ 3 പച്ചമുളക് ചേർത്താലും മതി. അപ്പോൾ ഇതേപോലെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കുക്കിംഗ് പ്രോസസ്സിൽ നമ്മൾ ഫ്ലെയിം ലോ ടു മീഡിയമിൽ തന്നെ വെച്ച് കുക്ക് ചെയ്യണം, അല്ലെങ്കിൽ അടിയിലൊക്കെ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതും വീണ്ടും ഒരു 5 മിനിറ്റ്സ് അടച്ച് വെച്ച് കുക്ക് ചെയ്യണം. ആ തക്കാളിയൊക്കെ നന്നായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ അടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്, അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ചെയ്യാൻ പോകുന്നത് റോസ്റ്റ് പോലെയാണ് ചെയ്യാൻ പോകുന്നത്, ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കുന്ന രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇത് കുറച്ച് ഗ്രേവി ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തിന് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ, തണുത്ത വെള്ളം ഒഴിക്കരുത്. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക്
തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ്സ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വയ്ക്കാം. അപ്പോൾ 5 മിനിറ്റ്സ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടി നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. 2 നുള്ളു പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ട, പഞ്ചസാരയുടെ ടേസ്റ്റ് ഒന്നും വരില്ല. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഇനി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.